വാളയാറിൽ രണ്ട് പെഞ്ചു കുട്ടികളുടെ ആത്മഹത്യ, ആ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ബലാത്സംഗ ആരോപണം, ആ പ്രതികളെ വെറുതെ വിട്ട പാലക്കാട് പോക്സോ കോടതിയുടെ വിധി, ഇതെല്ലാം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പുനരന്വേഷണം ഈ കേസിൽ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആത്മഹത്യ ചെയ്ത രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ, ആ കുടുംബം നാളെ ഹൈക്കോടതിയെ നേരിട്ട് സമീപിക്കുന്നു. ഈ വാളയാർ കേസിൽ തങ്ങളുടെ മക്കളുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെ യഥാർത്ഥ കാരണം, തങ്ങളുടെ മക്കളെ പീഡിപ്പിച്ച മൂന്ന് പ്രതികൾക്കെതിരെ ദുർബലമായുള്ള വകുപ്പുകൾ ചുമത്തി കേസന്വേഷണത്തിൽ ഉഴപ്പി പ്രോസിക്യൂഷൻ നടപടിക്രമങ്ങൾ പാലിക്കാതെ കോടതിയിൽ കേസ് നടത്തി കേസ് പരാജയപ്പെട്ടു. തെളിവുകളുടെ അഭാവത്തിൽ ഈ പ്രതികളെ വെറുതെ വിട്ട പോക്സോ കോടതി നടപടി റദ്ദ് ചെയ്ത് പുനരന്വേഷണം നടത്തി പ്രതികളെ, കുറ്റക്കാരായ പ്രതികൾക്ക് കർശനമായ തക്കതായ ശിക്ഷ വാങ്ങി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആ സാധു കുടുംബം നാളെ ഹൈക്കോടതിയിൽ നേരിട്ട് സമീപിക്കുന്നത്. നമ്മൾ അറിയണം, കഴിഞ്ഞയാഴ്ച അവർ മുഖ്യമന്ത്രിയെ പോയി കണ്ടിരുന്നു. ആ സമയത്ത് അദ്ദേഹം വേണ്ടതെല്ലാം ചെയ്യാമെന്ന് വാക്ക് നൽകിയിരുന്നു. പക്ഷേ എന്നാൽ ആ വാക്ക് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിയിൽ അദ്ദേഹം പറഞ്ഞ വാക്കിൽ തങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ ആദ്യം പറഞ്ഞ കുടുംബത്തിന് ഇപ്പോൾ ആ വാക്കിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി നമുക്ക് ഇതിനെ കാണാൻ സാധിക്കും. നാളെ ഈ പെൺകുട്ടികളുടെ കുടുംബം ഹൈക്കോടതിയെ നേരിട്ട് സമീപിക്കുന്നു. CBI അന്വേഷിക്കണം ഈ കേസ്, പുനരന്വേഷണം CBI തന്നെ അന്വേഷിക്കണം. പ്രതികൾക്ക് തക്കതായ ശിക്ഷ വാങ്ങി നൽകണം. പോക്സോ കോടതി, പാലക്കാട് പോക്സോ കോടതി വെറുതെ വിട്ട ഈ പ്രതികൾക്ക് തക്കതായ ശിക്ഷ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കുടുംബം അവിടേക്ക് പോകുന്നത്. നമുക്കറിയാം, വാളയാറിൽ ആക്ഷൻ കൗൺസിൽ നടത്തുന്ന റിലേ സത്യാഗ്രഹ സമരവും ഇപ്പോൾ അതിനോടനുബന്ധിച്ച് തുടരുകയാണ്. അതിനിടയിലാണ് ഈ കുടുംബം നാളെ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കേസിലെ അഞ്ച് പ്രതികളിൽ നാല് പേരെയും വെറുതെ വിട്ട പാലക്കാട് പോക്സോ കോടതി നടപടി റദ്ദാക്കണമെന്നും പെൺകുട്ടികളുടെ മരണം CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുമാണ് ഈ കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. കേസിൽ അന്വേഷണം അട്ടിമറിച്ചെന്നും കൊലപാതക സാധ്യത അന്വേഷിച്ചിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ നാളെ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് രക്ഷിതാക്കൾ കോടതിയെ സമീപിച്ചാൽ എല്ലാ സഹായവും നൽകുമെന്ന് നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ സഹായവും നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർ നേരിട്ട് ഹൈക്കോടതിയെ തന്നെ ശരണം പ്രാപിക്കുന്നു എന്ന ഒരു കാര്യം അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, വിധി പകർപ്പ് കിട്ടാൻ വൈകിയതിനാലാണ് കോടതിയിലെത്താൻ സമയമെടുത്തത് എന്നാണ് കുടുംബത്തിൻ്റെ വിശദീകരണം. അതേസമയം പോക്സോ വിധിക്കെതിരെ സർക്കാർ അപ്പീൽ പോകുന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. അത്രേ സർക്കാരിന് ഇനിയും പോക്സോ കോടതി വിധിക്കെതിരെ അപ്പീൽ പോകാൻ സമയമായിട്ടില്ല. കാരണം ആ കേസിലെ പ്രതികളുടെ രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ ചിലപ്പോൾ അത് പുറത്തു വരും എന്നതുകൊണ്ടായിരിക്കാം. കേസ് CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. എന്നാൽ ഇക്കാര്യം ഉന്നയിച്ച് ബന്ധുക്കളോ അന്വേഷണ ഉദ്യോഗസ്ഥർക്കോ കോടതിയെ സമീപിക്കാമെന്നും നേരത്തെ ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് പെൺകുട്ടികളുടെ കുടുംബം നാളെ ഹൈക്കോടതിയെ കാണാൻ പോകുന്നത്. എന്തായാലും വാളയാർ കേസിൽ പുനരന്വേഷണം CBI തന്നെ നടത്തണമെന്നാണ് കുടുംബത്തിൻ്റെ ഉറച്ച ആവശ്യം. ഈ പെൺകുട്ടികൾക്ക് നീതി കിട്ടുവാൻ വേണ്ടി CBI തന്നെ അന്വേഷിക്കണം. പാലക്കാട് പോക്സോ കോടതി വിധി റദ്ദ് ചെയ്യണം, പുനരന്വേഷണം നടത്തണം, പ്രതികൾക്ക് കർശനമായ ശിക്ഷ നൽകണമെന്നാണ് കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ ആവശ്യം.